ഹലോ ഹായ് ഡിയർ ഫ്രണ്ട്സ്. ഇന്നത്തെ വീഡിയോ ഒരു അടിപൊളി കണവ തോരൻ, കണവ അല്ലെങ്കിൽ കൂന്തൽ എന്ന് പറയും. അപ്പം നമ്മുടെ ഇവിടെയൊക്കെ കണവ എന്നാണ് പറയുന്നത്. കണവ തോരൻ, കണവ എങ്ങനെ വളരെ ഈസി ആയിട്ട് ക്ലീൻ ചെയ്യാം, എന്നിട്ട് കണവ തോരൻ വളരെ എളുപ്പത്തിൽ നല്ല രുചികരമായിട്ട് റെസ്റ്റോറൻറ്റിലൊക്കെ കിട്ടുന്ന സ്റ്റൈൽ ഒരു കിടിലം ടേസ്റ്റി ആയിട്ടൊരു കണവ തോരൻ്റെ പ്രിപ്പറേഷനാണ്. അപ്പം നമുക്ക് പോയി നോക്കാം. അടിപൊളി കണവ തോരൻ. ഞാനിവിടെ ഫ്രഷ് ആയിട്ടുള്ള ഒരു 1/2 കിലോ കണവയാണ് എടുത്തിരിക്കുന്നത്, 1/2 കിലോ കൂന്തൽ. നമുക്കിപ്പോൾ എങ്ങനെയാണ് ക്ലീൻ ചെയ്യണേന്ന് നോക്കാം. അതിൻ്റെ ഹെഡ് സൈഡ് പുറത്തോട്ട് ഇങ്ങനെ വലിച്ചെടുക്കുക. അതിനുശേഷം അതിലൊരു ഇങ്ക് പോലെ, ഒരു മഷി പോലെ ഒരു സംഭവമുണ്ട്, അത് പൊട്ടാതെ തന്നെ കറുത്ത കളറിൽ അതിനെ എടുത്ത് മാറ്റുക. എന്നിട്ട് അതിൻ്റെ ഹെഡിൻ്റെ മുകളിൽ, തലയുടെ മുകളിൽ ഒരു പൂ പോലൊരു സാധനമുണ്ട് കേട്ടോ, അത് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ അത് പുറത്തോട്ട് ഇങ്ങനെ വരും, അതിനെയും മാറ്റുക. അതിനുശേഷം നമ്മൾ വേസ്റ്റുകളെല്ലാം റിമൂവ് ചെയ്യുക. കുറച്ച് വേസ്റ്റ്, ഒരു സാഗ് പോലെയൊക്കെ ഒരു സംഭവമുണ്ട്, അതെല്ലാം എടുത്ത് കളഞ്ഞതിന് ശേഷം നമുക്ക് ഹെഡ് പോർഷൻ മാറ്റി വയ്ക്കാം. എന്നിട്ട് കൂന്തലിനകത്ത് ഒരു ബോൺ പാർട്ടുണ്ട്, ഒരു ബോൺ പോലെ ഇരിക്കുന്ന, ഒരു എല്ല് പോലെ ഇരിക്കുന്ന ഒരു പാർട്ടുണ്ട്. അതിനെ എടുത്ത് കളഞ്ഞിട്ട് അതിൻ്റെ സ്കിന്നൊക്കെ വളരെ ഭംഗിയായിട്ട് എളുപ്പത്തിൽ തന്നെ ഇങ്ങ് പോരും കേട്ടോ. നൈഫൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ കയ്യിലിങ്ങ് പോരും. അപ്പം നമുക്ക് അതിൻ്റെ സ്കിന്നൊക്കെ നല്ല ഭംഗിയായിട്ടൊന്ന് റിമൂവ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം നല്ല വെള്ള കളറിൽ നല്ല ക്ലീൻ ചെയ്ത് നമുക്ക് കണവ കിട്ടും. ഇതുപോലെ തന്നെ നമുക്ക് എല്ലാ കൂന്തലും ക്ലീൻ ചെയ്തെടുക്കണം കേട്ടോ. ഇപ്പോൾ ഇതിനകത്ത് കുറച്ച് ഇങ്കൊന്ന് പൊട്ടിപ്പോയിട്ടുണ്ട്, അപ്പോൾ അത് വെള്ളത്തിൽ കലങ്ങാനുള്ള ചാൻസ് ഉണ്ട്. പെട്ടെന്ന് ഞാൻ ആ ഇങ്ക് എടുത്ത് മാറ്റി, എന്നിട്ട് സാഗ് പോലെ കിടന്ന വേസ്റ്റൊക്കെ എടുത്ത് കളഞ്ഞു. എന്നിട്ട് അതിൻ്റെ ഹെഡിൻ്റെ മുകളിൽ ഒരു പൂ പോലത്തെ ഒരു സംഭവം ഉണ്ടായിരുന്നു, അതും കളഞ്ഞു. പിന്നെ ഈ കൂന്തലിനകത്ത് ഒറ്റ ബോണേ ഉള്ളൂ കേട്ടോ, സിംഗിൾ ബോൺ. ആ ബോണും എടുത്ത് മാറ്റി. എന്നിട്ട് നമ്മൾ സ്കിന്നൊക്കെ വളരെ ഭംഗിയായിട്ട് ഇളക്കി മാറ്റുകയാണ്. നമ്മൾ കൈവച്ചെടുക്കാമെന്നുള്ളതേ ഉള്ളൂ. സ്കിന്നൊക്കെ നന്നായിട്ട് ഇളക്കി മാറ്റി എല്ലാ കൂന്തലും നമുക്ക് ഇതുപോലെ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ട് റണ്ണിങ് വാട്ടറിൽ ഇതിനെ വാഷ് ചെയ്തെടുക്കണം കേട്ടോ. റണ്ണിങ് വാട്ടറിൽ നന്നായിട്ട് ഒലച്ച് കഴുകിയെടുക്കണം. അതിനുശേഷം നമുക്ക് വെള്ളത്തിൽ നിന്ന് ഡ്രെയിൻ ചെയ്ത് മാറ്റാം. ഇതുപോലെ 2-3 പ്രാവശ്യം നമ്മൾ ഇങ്ങനെ തന്നെ വാഷ് ചെയ്തെടുക്കണം കേട്ടോ. ഇതുപോലെ ഒലച്ച് കഴുകുന്ന സമയത്ത് നമ്മൾ കുറച്ച് ഉപ്പും കൂടെ വെള്ളത്തിൽ ചേർത്ത് കൊടുത്തിട്ട് ഇങ്ങനെ ഒലച്ച് കഴുകണം. അപ്പം നന്നായിട്ട് അതിൻ്റെ ഒളുമ്പ് സ്മെല്ലും ഒക്കെ നന്നായിട്ട് മാറി നല്ല ഭംഗിയായിട്ട് കൂന്തൽ ക്ലീൻ ചെയ്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഇങ്ങനെ നന്നായിട്ട് 2-3 വെള്ളത്തിൽ കഴുകിയെടുത്ത കൂന്തലിനെ നമുക്കിനി കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്തതിന് ശേഷവും ഇത് വാഷ് ചെയ്യണം കേട്ടോ, നന്നായിട്ട് വാഷ് ചെയ്തെടുക്കണം. അപ്പം നമ്മൾ കട്ട് ചെയ്യുകയാണ്. ഒരു കിച്ചൺ സിസേഴ്സോ നൈഫോ ഉപയോഗിച്ച് നിങ്ങൾക്ക് കട്ട് ചെയ്യാം. ഏത് ഷേപ്പിൽ വേണോ കട്ട് ചെയ്യാം. ഞാനിവിടെ റിംഗ് ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുകയാണ്. അതിനുശേഷം വീണ്ടും ഇതുപോലെ തന്നെ നന്നായിട്ട് വെള്ളത്തിലിട്ടൊന്ന് ഒലച്ച് കഴുകിയെടുക്കുകയാണ്. ഇത് ഒരു 2-3 ടൈംസ് എങ്കിലും ഇതുപോലെ തന്നെ കഴുകി ക്ലീൻ ചെയ്ത് വെള്ളമെല്ലാം ഡ്രെയിൻ ചെയ്ത് വൃത്തിയാക്കി എടുക്കണം കേട്ടോ. അപ്പം നമ്മുടെ കൂന്തലൊക്കെ ഇവിടെ വൃത്തിയായിട്ട് വന്നിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് ക്ലീൻ ചെയ്ത് വാട്ടറൊക്കെ ഡ്രെയിൻ ചെയ്ത് കളഞ്ഞ കൂന്തൽ മൺചട്ടിയിലോട്ട് എടുത്തിട്ടുണ്ട്. അതിലോട്ടൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ഒരു 1/4 കപ്പ് വെള്ളവും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. അതിനുശേഷം ഇതിലോട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് 1 ടീസ്പൂൺ ചതച്ച കുരുമുളക് പൊടിയും ഒരു 1/2 ടേബിൾ സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടെ ചേർത്ത് നന്നായിട്ട് നമുക്കിതിനെ കൂന്തലിനെ ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. കൂന്തൽ വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് തേങ്ങ ചതച്ചെടുക്കണം കേട്ടോ. കണവ തോരൻ ഉണ്ടാക്കാനായിട്ട് 1 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലോട്ട് 4 ചെറിയുള്ളി, വളരെ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു 2 നുള്ള ഉലുവ, 1 ടീസ്പൂൺ മുളക് പൊടി, സാദാ മുളക് പൊടി, 1/2 ടീസ്പൂൺ പെരിഞ്ജീരകം ചേർത്ത് നന്നായിട്ട് നമുക്കിതൊന്ന് ചതച്ചെടുക്കണം കേട്ടോ. ഒരുപാട് അങ്ങ് അരഞ്ഞു പോകല്, തോരൻ്റെ കൂട്ട് പോലെ ചതച്ചെടുക്കണം. ഈ സമയം നമ്മുടെ കണവയൊക്കെ നന്നായിട്ട് കുക്ക് ചെയ്ത് വന്നിട്ടുണ്ട്. ഗ്യാസ് ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വയ്ക്കാം. ഞാനൊരു നോൺ സ്റ്റിക്ക് കടായി ഗ്യാസ് ഫ്ലെയിമിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലോട്ടൊരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. വെളിച്ചെണ്ണയും കൂടെ ആഡ് ചെയ്തതിന് ശേഷം കടുക് പൊട്ടിക്കുകയാണ്. കടുക് ചേർത്ത് കൊടുത്ത് കടുക് നന്നായിട്ട് പൊട്ടി വരുമ്പോൾ ഒരു 3 വറ്റൽമുളക് പിച്ചി ചേർത്ത് കൊടുക്കുകയാണ്. അതോടൊപ്പം തന്നെ ആവശ്യത്തിന് കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുത്തു. എന്നിട്ട് ഞാൻ ഒരു നല്ല വലിയൊരു കപ്പ് ചെറിയ ഉള്ളി 2ആയിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചെറിയ ഉള്ളിയാണ് ഇതിന് കൂടുതൽ ടേസ്റ്റ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ചെറിയ ഉള്ളി തന്നെ ചേർക്കുക. അപ്പോൾ ചെറിയ ഉള്ളിയും കൂടെ ചേർത്ത് നന്നായിട്ട് വഴറ്റി കൊടുത്തതിന് ശേഷം 2 പച്ചമുളകും കൂടെ കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുകയാണ്. ഇനി നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന കണവ നമുക്ക് ഈ കൂട്ടിലോട്ട് ചേർത്ത് കൊടുക്കാം.
കണവയും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം കേട്ടോ. ഓൾറെഡി ഇപ്പോൾ കണവയൊക്കെ കുക്ക് ചെയ്തെടുത്തതായതുകൊണ്ട് ഇനി അധികം കുക്കിംഗ് ടൈമൊന്നുമില്ല. അപ്പം നമുക്ക് ഇതിൻ്റെ നടുക്ക് ഒരു വെൽ പോലെ ഒരു സംഭവം ഉണ്ടാക്കണം. ഇങ്ങനെ ഹോള് പോലെ ഉണ്ടാക്കി കൊടുത്തിട്ട് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന തേങ്ങാക്കൂട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് വെച്ച് നമുക്ക് ചെറിയ ഫ്ലെയിമിലോട്ട് ഗ്യാസ് ഫ്ലെയിം വെച്ച് കൊടുക്കാം. എന്നിട്ട് ഞാൻ ഒരുപാട് അങ്ങ് ഡ്രൈ ആയി പോവാതിരിക്കാനായിട്ട് മിക്സർ വാഷ് ഔട്ട് ചെയ്ത കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കണവ ഉപ്പിട്ടാണ് വേവിച്ചിരുന്നത്, അതുകൊണ്ട് വളരെ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് വളരെ ടേസ്റ്റ് കൊടുക്കുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്, ഇച്ചിരി സ്പൈസിനെസ് ഒക്കെ കൊടുക്കും, കുരുമുളക് പൊടി. അപ്പം ഞാനൊരു 1.5 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിവിടെ വളരെ ചെറിയ സ്പൂണാണ് ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടൊരു കണവ തോരൻ, ഇച്ചിരി സ്പൈസിയൊക്കെ ആയിരുന്നാൽ വളരെ ടേസ്റ്റി ആയിരിക്കും കേട്ടോ. നമുക്കിവിടെ കുറച്ച് സ്പൈസി ആയിട്ടുള്ള തോരനാണ് ഇഷ്ടം. അപ്പം നന്നായിട്ട് നമ്മുടെ കണവ തോരനൊക്കെ തോർന്ന് നന്നായിട്ട് വന്നിട്ടുണ്ട്, നല്ല തോരനായിട്ട് നല്ല ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പം എല്ലാവരും ഈ റെസിപ്പി ഇതുപോലെ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇത് ചോറിനോടൊത്തോ ചപ്പാത്തിയോടൊത്തോ ദോശയോടൊത്തോ എന്തിനോടൊത്തും നന്നായിട്ട് പോകുന്നൊരു ഡിഷാണ്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ പറയണം കേട്ടോ. അപ്പം ഞാനൊരു പുതിയ റെസിപ്പി ആയിട്ട് ഉടൻ തന്നെ തിരിച്ചു വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.